ജലത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ടൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങളെ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമീചത്വം ധൃതരാഷ്ട്രസ്യ പുത്രഃ സർവേ സഹൈവാനി പാലസംഖ്യേ ഭീഷ്മോ ദ്രോണോ പുത്രസ്തദസോ സഹാസ്മദീയൈരഭിയോധമുഖ്യേ വക്ത്രാണി തേ തുരമാണ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിത്തിലഗ്നോ ദശാനന്ദരേഷോ സംതൃജ്യന്തോ ചൂർണിതൈരുത്തമാങ്കേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞ് അരയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാനില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. അതൊറ്റയ്ക്ക് മ്യൂട്ട് ആയതായിരുന്നു മാതാജി, ഞാൻ വായിക്കുന്നു. ഓക്കെ, വായിച്ചോളൂ. അവിടുന്ന് മ്യൂട്ട് ആയതാ, ഞാൻ വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. യഥാ നദീനാം ബഹവോ അംബുവേക സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണി വിജ്വലന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ പ്രദീപ്തം ജ്വലനം പതംക വിശന്തി നാശായ സമൃദ്ധവേക തദൈവ നാശായ വിശന്തി ലോകാസ് തവാപി വക്ത്രാണി സമൃദ്ധവേഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വായുകളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലേലീഹ്യസേഗ്രസമാനസമാന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജാപി പൂര്യ ജഗത്സമഗ്രം വാസസ്തവേഗ്രോ പ്രദമന്തി വിഷ്ണു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു ദേവവര പ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജനാമി തവ പ്രവൃത്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച
കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ വൃത്തോപി ത്വം ന ഭവിഷ്യന്തി സർവേ യോവസ്ഥിത പ്രത്യനികേഷു യോധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്രമാത്രം ഭവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനാൽ എഴുന്നേൽക്കും, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകും. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യാസാജിൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രോണം ച ഭീഷ്മം ച ത്രയം ത്രയം ച കർണം തദ്യാനനപി യോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാവൃതിഷ്ഠ യുദ്ധ്യസ്യ ജേതാസിരണേ സപത്നാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഏതത് ശ്രുതാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപനകിരീതി വേപമാനകിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത്പ്രഹൃഷ്യസ്യ തനുരുജ്യതേ ച രാക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച ചിത്തസംഘഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കസ്മാച്ചതേന നുമേരൻ മഹാത്മൻ ഗരീയസേ ബ്രാഹ്മണോപ്യോതികർഷേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്പരം യത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേതാസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപിൻ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുര്യമോ അഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രാപിതാമഹശ്ച നമോ നമോസ്തേതു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങയ്ക്ക്
അർപ്പിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമഃ പുരസ്തഥാ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാമതിമാനം തവേദം മയാ പ്രണയേന വാപി യച്ഛവഃ സത്തമത്കൃതർസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദ്ധവാച്യുതതത്സമക്ഷം തക്ഷമായോത്വമാഹമപ്രമേയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലും സംഭ്രാന്തിയിലും വിളിച്ചു പോന്നു. നമ്മൾ തനിച്ചായാലും മറ്റുള്ളവർക്കിടയിലായാലും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാ നതോസ്സമേനസ്തപ്യധികോ കുതോന്യ ലോകത്രയോ അപ്യപ്രതിമ പ്രഭാവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങയോട് സമനായോ സമനാവാൻ കഴിവുണ്ടായിട്ടോ മറ്റാരുണ്ട്? ഹേ അതുല്യ പ്രഭാവശാലിൻ, പിന്നെയല്ലേ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഒരാൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വമഹമീശമീട്യം പീതേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയാ പ്രിയാർഹസി ദേവ സോഢും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛനെന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എൻ്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് വീണ്ടും മുൻപുണ്ടായിരുന്ന ആകൃതി തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തേനാം തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവിഷ്യമൂർത്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവൻ അത് കാണിച്ചു തരേണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന
അനന്തമാദ്യം യന്മേ ത്വധന്യേന ദൃഷ്ടപൂർവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന വേദയജ്ഞാനൈർന ദാനൈർ ന ചക്രിയാഭിർന തപോപി ഏവം രൂപാ ശക്യ അഹം ലോകേ ദ്രഷ്ടും ത്വധന്യേ കുരു പ്രവീര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതേ വ്യഥാ മാ ച വിമൂഢഭാവോ രൂപം ഘോരമി ഋങ്മമേഥം വൃദ്ധേദപി പ്രീതമാന പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രവശ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോ വാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയമാസ ഭൂയ ആശ്വാസയാമാസ ച പീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുന്നതിനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേത പ്രകൃതിം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാഹം വേദൈർന തപസാ ന ദാനേന ച ന ചേച്യയാ ശക്യം ഏവം വിദോ ദൃഷ്ടം ദൃഷ്ടവാനസി മാം യഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവ വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്നാൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഗവർജിതഃ നിർവൈരാ സർവഭൂതേഷു യസാമമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തൽസ്ഥിതി. ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപദർശന യോഗോ നാമ ഏകാദശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഇന്ന് നേരം വൈകില്ലേ? ഹരേ കൃഷ്ണ. ശ്ലോകം അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ, സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചെറിയൊരു കീർത്തനം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളൂ. ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണന മാധവൻ. മൃദുഹാസം തൂകി മാടിൻ കൂട്ടത്തിൽ മേരി മഹാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. യോഗി മാടിൻ കൂട്ടത്തിൽ മേവി മാധുര്യമേറിയോൻ. കേളികളെത്ര ചിത്രമായാടി ഗോപാലൻ ലീലാലോലുപൻ. മെച്ചമാർന്ന കടമ്പു വൃക്ഷത്തിൻ ഉച്ചിയിലേറി കേറിയും ചാടിയവിടെ നിന്നും കാളിന്തിയോളത്തിലൂടെ നീന്തിയും ക്രുദ്ധനായി വന്ന കാളിയ സർപ്പദർപ്പത്തെ നന്നായി നീക്കിയും വ്രജനാരിമാർക്കു വരഗുണനായി വൃന്ദാവനത്തിൽ മേവിയും. ഹരിക്കുഴലൂതി അലർമംഗനാഥൻ അഴകോടാടി പോൽ നടനവും രസമോടെ രാസകേളികളാടി ലസിച്ചു ലാവണ്യമേറിയോ. പൂനിലാരാവുദിക്കും നേരത്തു പൂന്തിങ്കളായി വിളങ്ങി പോൽ മഞ്ഞപ്പട്ടാട ചുറ്റി ചന്തത്തിൽ മന്ദാരമാല മാറിലും ചാരുതയേറും ആറിൻ തീരത്തു ചാലവേലിലയാടിയോൻ. ചന്ദനഗന്ധിമാരാം ഗോപികൾ ഒത്തുകൂടിയങ്ങാടിയോൻ. ഹിതമുള്ളൊരു ലീലകളാടി കൂടിയോനെന്നെ കാക്കണേ. കൂനി തൻ കൂനു നിർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ.
ഹിതമുള്ളൊരു ലീലകളാടി കൂടിയോനെന്നെ കാക്കണേ. കൂനി തൻ കൂനു നീർത്തി രക്ഷിച്ച നന്ദനന്ദന കാക്കണേ. നന്ദനന്ദന കാക്കണേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ വളരെ സ്വീറ്റ് ആയിരുന്നു അല്ലെ. അതേപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. നമ്മളെയും കാക്കണേ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇന്ന് 11th ഡേ 11 പ്രാർത്ഥന തുടങ്ങാം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരി കൃഷ്ണ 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 ഹരി ഹരി. ഹരി രാമ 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 ഹരി ഹരി. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചൊന്നും ലേറ്റായി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ എന്താ പഠിച്ചത്? ഭഗവാന്റെ വിഭൂതികളെ പറ്റി പഠിച്ചു. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു ഫാസ്റ്റ് റീക്യാപ്പ്.
ഇന്നലെ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയിട്ട് വന്ന എക്സാം ഉണ്ടായിരുന്നു. മിനി മാതാജി എക്സാം ഈസി ആയിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വിഭൂതി ഹരേ കൃഷ്ണ മാതാജി. ജസ്റ്റ് ഫാസ്റ്റ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എഴുതിയോ? എല്ലാം എഴുതി ഹരേ മാതാജി, കൃഷ്ണ. എല്ലാം എഴുതിയിട്ട് ഒരെണ്ണം മാത്രം എഴുതിയില്ല, ബാക്കി 9 എഴുതി. ഹരേ കൃഷ്ണ. 9 വേണ്ടല്ലോ, 8 പോരെ? മതി, ഒരെണ്ണം കൂടുതൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. 8 എഴുതാൻ പറഞ്ഞു. അതെ 9 എഴുതി വെച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്നലെ നമ്മൾ പഠിച്ചു ചതുശ്ലോകി ഗീത. നമ്മൾ പഠിച്ചു. കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയി. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാമെന്ന് വിഭൂതി യോഗത്തിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇന്ന് 11ാമത്തെ അധ്യായം. ഇന്നലെ നമ്മള് ഭഗവാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ തന്നെ നമ്മൾ ഇന്ന് കാണുന്നത്. യൂണിവേഴ്സൽ ഫോം, വിശ്വരൂപം എന്ന് പറയുന്നത് എന്തൊക്കെയായിരുന്നു? ചതുശ്ലോകി ഗീതയിൽ നമ്മൾ പഠിച്ചത്. ആദ്യം ഭഗവാൻ ചതുശ്ലോകി ഗീതയാണ് പറഞ്ഞത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. അഹം സർവസ്യ പ്രഭവോ, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഞാനാകുന്നു. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാര് എന്നെ തന്നെ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം 9th 1 എന്തായിരുന്നു? മച്ചിതാമദ്ദ പ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച് രമന്തിച്ച്. നമ്മളെ പോലെയുള്ള ഭക്തരുടെ കാര്യങ്ങളാണ്. നമ്മളെ പോലെയെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളെക്കാളും കുറച്ചും കൂടി എക്സാൾട്ടഡ് ആയിട്ടുള്ള, കുറച്ചും കൂടി ഹൈ ലെവലായിട്ടുള്ള ഭക്തരെ കുറിച്ച് ഭഗവാൻ പറയുന്നത്. എല്ലാ മനസ്സും പ്രാണനും എല്ലാം എന്നിൽ തന്നെ ആരാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, അവരെന്താ സംസാരിക്കുന്നത്, എന്നെ പറ്റിയാണ്. എന്നെ പറ്റിയുള്ള കഥകളും എന്നെ പറ്റിയുള്ള ശ്ലോകങ്ങളും കീർത്തനങ്ങളും ഒക്കെയാണ് അവര് ഏതു നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവര് സന്തുഷ്ടി ഉണ്ടാവുന്നു, അവർക്ക് ആത്മതൃപ്തി ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ചതുശ്ലോകി ഗീതയിലെ 3ാമത്തെ ശ്ലോകം എന്താണ്? തേഷാം സതതൈക്കാനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഏതു നേരവും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട്, തേഷാം സതതയുക്താനം, ഏതു നേരവും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, ഭക്തർക്ക് ഭഗവാൻ ബുദ്ധിയാണ് കൊടുക്കുന്നത്, സദ്ബുദ്ധിയാ കൊടുക്കുന്നത്. സദ്ബുദ്ധി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? തിരിച്ച് എന്റെ അടുത്തേക്ക് വരാനുള്ളത്. നമ്മൾ കണ്ടതാണ് ഗോലോക ചാത്തില് ഭഗവാൻ എവിടെയായിരിക്കുന്നത്? ഗോലോകത്തായിരിക്കുന്നത്. രാറാണിയുടെ വിധത്തിലുള്ള മാധുര്യ ലീലകളെല്ലാം ആടിക്കൊണ്ടായിരിക്കുന്നത്. നമ്മളെയും അവിടെ നമ്മളുടെ വീടാണ് അത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. എല്ലാ നേരവും നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ 4 കാര്യങ്ങൾ, വളരെ ഈസി ആയിട്ടുള്ള, വളരെ ചീപ്പായിട്ടുള്ള 4 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്ത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. ആരാണോ ഇത്ര 4 കാര്യങ്ങൾ, വളരെ ലോ എക്സ്പെൻസിലുള്ള കാര്യങ്ങളാണ്. നമുക്ക് പറമ്പിൽ തന്നെ നോക്കിയാൽ കിട്ടുന്ന 4 ഐറ്റംസ് ആണ് ഭഗവാൻ. ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള അതും നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഭഗവാൻ ജസ്റ്റ് നമ്മളുടെ ഭാവഭക്തിയാണ് നമ്മളുടെ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്താണ് ഈ ഭക്തിയുടെ 8 സ്റ്റേജസ് എന്ന് പറയുന്നത്? 8 ടൈപ്പ് ഭക്തി നമ്മൾ പഠിച്ചു. എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, ഭക്ഷ്യമാത്മ നിവേദനം നമ്മൾ പഠിച്ചു. ഈ 8 സ്റ്റേജസ് ഓഫ് ഭക്തിന്റെ 8 സ്റ്റേജസ് എന്തൊക്കെയാണ്? ആദ്യം നമ്മള് ശ്രദ്ധ എന്ന് പറയുന്നത്, നമ്മൾക്ക് അത് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഭഗവത്ഗീതയിൽ നമ്മൾക്കൊരു കോൺസെൻട്രേഷൻ വന്നു കഴിഞ്ഞു, ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞു, നമ്മൾക്കത് കേൾക്കണം എന്ന് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ സമയത്ത് ഇവിടെ നിന്ന് നമ്മളിത് കേൾക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് എന്താ? സാധു സംഘം. നമ്മൾക്ക് ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മൾക്ക് സാധു സംഘ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾക്ക് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് കിട്ടും. നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നെക്സ്റ്റ് 3rd 1 ഭജനക്രിയ എന്ന് പറയും. നമ്മൾ ചെയ്യുന്ന ഭജൻ, അല്ലെങ്കിൽ ശ്ലോക വായിക്കുന്നതും ട്രാൻസ്ലേഷനും ഭജൻ ചെയ്യുന്നതും എല്ലാം ഭജനക്രിയ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ എന്താണ് കിട്ടുക? നമ്മൾക്ക് 4ാമത്തേത് അനർത്ഥ നിവൃത്തി. നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ എല്ലാ അനർത്ഥങ്ങൾക്കും ഒരു നിവൃത്തി കിട്ടും. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളുടെ കാര്യങ്ങളെല്ലാം പതുക്കെ സോൾവ് ആവാൻ തുടങ്ങും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മളുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ തൊട്ട് വളരെയധികം വലുതായിട്ടുള്ള കൺഫ്യൂഷനുള്ള കാര്യങ്ങൾ വരെ നമ്മളുടെ അനർത്ഥ നിവൃത്തി നമ്മൾക്ക് കിട്ടും. അതിനുശേഷം എന്താ വരിക? ഇത്രയും കഴിയുമ്പോൾ ഭഗവാൻ നമ്മളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് നിഷ്ഠയാക്കി തരും. എല്ലാ ദിവസവും നമ്മൾക്കൊരു നിഷ്ഠ ഉണ്ടാകും. ഇത്ര സമയത്ത് ഞാൻ ഇത് ചെയ്യും, ഇത്ര സമയം ഞാൻ വായിക്കും, ഇത്ര സമയം ഞാൻ ജപിക്കും, ഇങ്ങനെയൊക്കെ നമ്മൾക്കൊരു നിഷ്ഠ ഉണ്ടാകും.
ഡെയിലി നമ്മൾ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത് ഉപാസന, അതിന് വേണ്ടിയിട്ട് നമ്മൾക്കൊരു ടൈം നമ്മൾ ഫിക്സ് ചെയ്ത് നമ്മളത് ചെയ്യും. നിഷ്ഠ കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് രുചി വരും, അതിൽ ടേസ്റ്റ് ഉണ്ടാകും. നമ്മളിപ്പം ഇത് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗുലാബ് ജാമുൻ അല്ലെങ്കിൽ പായസം എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നും. പക്ഷെ അതുകൂടി കഴിച്ചു കഴിയുമ്പോഴാണെങ്കിലോ നമുക്ക് ഫുൾ തൃപ്തിയായി, ഇനിയൊന്നും വേണ്ട എന്നുള്ള സ്റ്റേജ്. അതാണ് ഹൈ ടേസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് ഭഗവാനുള്ള ഭക്തി എന്ന് പറയുന്നത്. അതിന് ഹൈ ടേസ്റ്റ് ആണ്. ഈ ഹൈ ടേസ്റ്റ് നമ്മുടെ നാവിലും മനസ്സിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെറ്റീരിയൽ വേൾഡിലെ യാതൊന്നും നമ്മളെ ബാധിക്കില്ല. നമുക്ക് അതൊന്നും സില്ലി ആയിട്ട് നമുക്ക് തോന്നും. നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് ഉണ്ടാവും, മാളിൽ പോവുക, ഷോപ്പിംഗ് ചെയ്യുക, ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് മനസ്സിലായിട്ടുണ്ട് അത് ദുഃഖാലയം, ശാശ്വതമാണ്, ടെമ്പററി ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. നമ്മള് രുചി എന്ന് പറഞ്ഞത് ഹൈ ടേസ്റ്റ് ആണ്. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് ഓർക്കുക എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഹൈ ടേസ്റ്റ്. അതിനപ്പുറത്തേക്ക് വേറൊരു ടേസ്റ്റ് ഇല്ല. ടോട്ടൽ ബ്ലിസ് ആണ് അത്. അതിനുശേഷം വരുന്നത് എന്താ? ആസക്തി വരും. നമുക്ക് ആസക്തി കൺട്രോൾ ചെയ്യാൻ ഭഗവാൻ പറയുന്നു, മെറ്റീരിയൽ കാര്യങ്ങളിലുള്ള ആസക്തി കൺട്രോൾ ചെയ്യാൻ. പക്ഷേ സ്പിരിച്വൽ ആയിട്ടുള്ളതിൽ ആസക്തി വരുന്നതാണ് ഗ്രീഡി ആവുക. എന്ന് വെച്ചാൽ ഇന്ന് ഒരു മാല ജപിക്കാൻ പറ്റിയുള്ളൂ, നാളെ ഞാൻ 2 മാല ജപിച്ചിരിക്കും, ഇന്ന് ഞാൻ 2 മാല ജപിക്കാതെ ഉറങ്ങില്ല എന്നൊക്കെ തോന്നുന്ന ഗ്രീഡിനെസ്, ആ ഒരു ആസക്തി നമുക്ക് വേണം. ഭഗവാന്റെ ഇതിലേക്ക് നമ്മളുടെ ശരീരം കിട്ടിയിരിക്കുന്നതും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സറൗണ്ടിങ്സ് എല്ലാം എന്തിനാണ്? നമുക്ക് ഭഗവാനെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്. അതിനുശേഷം ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജ് ആണ് ഭാവം എന്ന് പറയുന്നത്. ആ ഭാവം വന്നു കഴിഞ്ഞാൽ നമ്മള് രക്ഷപ്പെട്ടു. ഗോപിമാർക്കൊക്കെയാണ് ആ ഭാവം ഉണ്ടായിരുന്നത്. നമുക്കൊക്കെ വളരെ ടഫാണ്. ഭക്തി എന്ന് പറയുന്നത് വരാൻ വളരെ ടഫാണ്. നീ മാത്രം മതി കൃഷ്ണ എന്ന് പറയുന്ന ആ ഭാവം നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മെറ്റീരിയൽ വേൾഡില് പൈസയോടും അല്ലെങ്കിൽ പൊസിഷനോടും അല്ലെങ്കിൽ നമ്മുടെ കാറ്, വലിയ വീട്, ഇതുപോലെയുള്ള കാര്യങ്ങളോടൊക്കെയുള്ള ആസക്തി നമ്മളുടെ കുറഞ്ഞു വരണം. എന്നിട്ട് ഭഗവാനിൽ മാത്രമാകണം നമ്മളുടെ ആസക്തി എന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളത് എന്താണ്? ബുദ്ധി ഭഗവാൻ തരും. ഇത്രയുമാണ് ഭക്തിയുടെ സ്റ്റേജസ്. ഹൈ ലെവൽ ആവുമ്പോഴേക്കും, നിങ്ങൾ സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ ഒക്കെ ആവുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് പഠിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. 8 സ്റ്റേജസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് തേഷമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം മഹാനാശയാമി ആത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. ഭഗവാൻ പറഞ്ഞു, ആരുടെ മനസ്സിലാണോ ഇങ്ങനെയുള്ള ഭക്തരുടെ മനസ്സിൽ എന്തെങ്കിലും അജ്ഞാനമായിട്ട്, തമസായിട്ട്, ഇരുട്ടായിട്ട് കിടക്കുന്നുണ്ടോ, അതിനു വേണ്ടിയിട്ട് ഞാൻ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നാശയാമ്യാത്മഭാവത്തോ, ഞാൻ ഹൃദയത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിനുള്ളില് ജ്ഞാനദീപം തെളിയിക്കുന്നു എന്ന് പറഞ്ഞു. എന്തുമാത്രം കാരുണ്യമാണ് ഭഗവാന്റെ എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിന്ന് 11ാമത്തെ ദിവസം, ഭഗവാൻ 10ാമത്തെ ദിവസം ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്തരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എപ്പോഴും മനസ്സിൽ ആരാ ഉള്ളത്? ഭക്തരാണുള്ളത്. ഭഗവാന്റെ ഹൃദയത്തിലാണ് അവർക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഭഗവാൻ. അതിനുശേഷം ഭഗവാൻ ചതുശ്ലോകി ഗീത പറഞ്ഞതിനു ശേഷം ഭഗവാൻ എന്താ പറഞ്ഞത്? എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്റെ വിഭൂതികൾ എന്ന് പറഞ്ഞു. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഭൂതികൾ ജസ്റ്റ് നിങ്ങൾ 1-2 പ്രാവശ്യം വായിച്ചു പോവുക. അപ്പോൾ ഏകദേശം കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാവും. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, എന്തൊക്കെയാണോ യദ്യത് വിഭൂതി മസ്തത്വം, എന്തൊക്കെയാണോ ഐശ്വര്യമായിട്ടുള്ളത്, എന്തൊക്കെയാണോ ബ്യൂട്ടി ഉള്ളത്, അല്ലെങ്കിൽ ശ്രീ ആയിട്ടുള്ളത്, എന്താണോ ഓജസ് ഉള്ളത്, തേജസ് ഉള്ളത്, ഊർജ്ജസ്വലമായിട്ടുള്ളത്, എല്ലാം എന്റെ തേജസിന്റെ ഒരു അംശം മാത്രം എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ ഹോൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഈ ബ്രഹ്മാണ്ടം മാത്രമല്ല ഉള്ളത്. എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. എത്രയോ ബ്രഹ്മാണ്ടങ്ങളിൽ എത്രയോ ബ്രഹ്മാവുണ്ട്. എല്ലാ വേൾഡും ധാരാളം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണുള്ളത്. നമ്മൾ സംസാരിച്ചതാണ് ഇതിനെ കുറിച്ച്. ദ്വാപരയുഗത്തിന് മുൻപ് ഭൂമി ദേവിയൊക്കെ കൂടി ബ്രഹ്മാവിന്റെ കൂടെ ഗോലോകത്ത് പോയ കഥ നമ്മൾ പറഞ്ഞതാണ്. ആ സമയത്ത് അവിടെ നിന്ന് ഭഗവാന്റെ സഖി ചോദിച്ചു, നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാ വരുന്നത് എന്ന് ചോദിച്ചു. അപ്പം ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ആ സഖി അവിടെ നിന്ന് ചിരിച്ചു. അറിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ വാസസ്ഥലം പോലും അറിയില്ലേ എന്ന് ചോദിച്ച് ചിരിച്ചു. ആ സമയത്ത് മഹാവിഷ്ണു പറഞ്ഞു, ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞു, ഭഗവാൻ ജനിച്ചിടത്തു നിന്നാണ് നിങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി. എന്നിട്ടാണ് അവർക്ക് എൻട്രി ചെയ്യാൻ സാധിച്ചത് ഗോലോകത്തേക്ക്. അത്രയും സെക്യൂരിറ്റിയാണ് അവിടെ. ഗോപിമാരാണ് സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിൽക്കുന്നത്. ഗോപന്മാരും ഗോപിമാരുമാണ് അവിടെ നിൽക്കുന്നത്. മാധുര്യ ലീലകളാണ് അവിടെ ഏത് നേരവും ആടിക്കൊണ്ടിരിക്കുന്നത്. അതിന് പുറത്തുള്ളതൊക്കെ പിങ്ക് കളറിലൊക്കെ കാണുന്നതിൽ യശോദാമയ്യ അതുപോലെയുള്ള ലീലകളാണ് അവിടെ. വാത്സല്യ ഭാവത്തോടു കൂടിയത്, ദാസ്യഭാവം,
സഖ്യഭാവം ഇതുപോലെ ഉള്ള ഭാവത്തോടു കൂടിയ ലീലകളാണ് ഗോലോകധാമത്തില് നടക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. ഇനി ഇന്നലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അർജുനൻ കാണാൻ പോകുന്നു. അർജുനൻ ചോദിക്കുകയാണ്, കാണിച്ചു തരൂ ഭഗവാനെ, എനിക്ക് ഇതെല്ലാം കാണിച്ചു തരൂ എന്ന് പറയുന്നു. എന്തിനാണ് ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്? അർജുനന് വിശ്വരൂപം കാണേണ്ട ഒരു ഇൻട്രസ്റ്റും ഇല്ല. പക്ഷേ ഭഗവാൻ എന്ന് പറയുന്നതിന്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കലിയുഗമാണ് മുൻപോട്ട് വരുന്നത്. അപ്പോ ഭഗവാൻ തോന്നിച്ചതാണ് അർജുനനെ കൊണ്ടത് ചോദിക്കാൻ. എന്തുകൊണ്ടാണ്? അപ്പൊ ഈ കലിയുഗത്തിൽ ധാരാളം പേര് ആൾ ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഞാനാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ അവർക്കൊക്കെ വിശ്വരൂപം കാണിക്കാൻ സാധിക്കുമോ? വിശ്വരൂപം ഭഗവാന് മാത്രമേ കാണിക്കാൻ സാധിക്കുള്ളൂ. ഈവൻ ബ്രഹ്മാവിനോ ശിവനോ പോലും വിശ്വരൂപം കാണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാൻഡേർഡ് കലിയുഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ജസ്റ്റ് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിശ്വരൂപം ഭഗവാൻ കാണിച്ചു തന്നത്. നമുക്ക് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 11.1 പറയുന്നു, അർജുനോവാച, അർജുനൻ ചോദിക്കുന്നു, പറയുന്നു, മതനുഗ്രഹായ പരമം, എന്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഗുഹ്യം അധ്യാത്മ സംഹിതം, വളരെ സീക്രട്ട് ആയിട്ടുള്ളതും അധ്യാത്മമായിട്ടുള്ളതും എല്ലാം ഭഗവാനെ നീ എനിക്ക് പറഞ്ഞു തന്നു. യത്രയോക്തം പചസ്തേന മോഹോയം വിഗതോ മമ. ഇതെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ, എന്നെ കുറിച്ച് ദയയോടുകൂടി തന്ന ഉപദേശങ്ങളെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ എന്റെ വ്യാമോഹമൊക്കെ ഇപ്പോ തീർന്നു കഴിഞ്ഞു എന്ന് അർജുനൻ പറഞ്ഞു. പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചാണ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോ ഓൾറെഡി ക്ലിയർ ആവാൻ തുടങ്ങി മനസ്സ്. അർജുനന്റെ മനസ്സ് ക്ലിയർ ആവാൻ തുടങ്ങി. 11ാമത്തെ അധ്യായമായിട്ടുള്ളൂ, ഇനിയും കിടക്കുന്നു. 7 more ലെസൺസ് കിടക്കുന്നു. അർജുനൻ പതുക്കെ റിക്കവർ ആവാൻ തുടങ്ങി. ഏവമേത യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദൃഷ്ടമിച്ഛാമി തേ രൂപമൈശ്വരം. പുരുഷോത്തമ ഐശ്വര്യമായിട്ടുള്ള അങ്ങയുടെ ആ രൂപം എനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് പറയുന്നു. ഹേ പരമപുരുഷോത്തമ, പരമേശ്വര, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുൻപിൽ കാണുന്നു എന്നുണ്ടെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഭഗവാനെ നിന്നിൽ എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുന്നത്. ഇതിൽ അർജുനൻ എന്താ വിളിക്കുന്നത്? കമലപത്രാക്ഷ എന്ന് വിളിക്കുന്നത്, കമലനയന എന്ന് വിളിക്കുന്നത്. ഭഗവാന്റെ എല്ലാ അംഗങ്ങൾക്കും ഒന്നിനൊന്ന് ബ്യൂട്ടിയാണ്. പക്ഷേ ഭഗവാന്റെ കണ്ണുകൾക്ക് സവിശേഷമായ ഒരു ബ്യൂട്ടി ഉണ്ട്. വേണം അനന്തമരവിന്ദ ദളായുധാക്ഷം എന്ന ബ്രഹ്മസംഹിതയിലെ ഭഗവാനെ ബ്രഹ്മാവ് സ്തുതിക്കുന്നത് അരവിന്ദ ദളായുധാക്ഷം, താമരപ്പൂവിന്റെ ഇതള് പോലെയുള്ള കണ്ണുള്ളവനെ എന്നാ പറയുന്നത്. ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റോറി, അതല്ലെങ്കിൽ നിങ്ങൾ ബോർ അടിക്കുന്നു നിങ്ങൾക്ക് സ്റ്റോറി ഇല്ലാതെ പോകുമ്പോ, അതുകൊണ്ട് ജസ്റ്റ് ഒരു സ്റ്റോറി. നമ്മള് രാമാനുജാചാര്യരെ പറ്റി പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. തൃച്ചിയിൽ ജീവിച്ചിരുന്ന രാമാനുജാചാര്യ സൗത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു ജീവിച്ചിരുന്നത്. കൂടുതലും ശ്രീരംഗം ക്ഷേത്രത്തിലായിരുന്നു. അപ്പം 60,000-ഓളം ശിഷ്യരുണ്ട് അവിടെ. ഹൈദരാബാദിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളെ മുൻപായിരുന്നു അതിന്റെ ഇനോഗ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നത് ഹൈദരാബാദില്. രാമാനുജാചാര്യ 60,000 ശിഷ്യരുള്ള വലിയ സമ്പത്തുള്ള രാമാനുജാചാര്യരുടെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പം രാമാനുജാചാര്യർ അമ്പലത്തിലിരിക്കുന്നു. അപ്പം ഭഗവാനാണെങ്കിലോ വളരെ വാത്സല്യമാണ് രാമാനുജാചാര്യരോട്. ഗുരുവിനെ പോലെ അത്രയും തന്നെ റെസ്പെക്റ്റും ഉണ്ട്. ഭഗവാന് വേണ്ടിയിട്ട് രാമാനുജാചാര്യരെ പൊട്ടിടാൻ പോകുമ്പോ ഭഗവാൻ ഇങ്ങനെ കുനിഞ്ഞ് തന്നിട്ടുണ്ട്. അത്രയും പൊക്കമുള്ള ഭഗവാൻ കുനിഞ്ഞ് വരെ കാണിക്കും, നെറ്റി കാണിച്ചു കൊടുക്കും. എന്നിട്ട് അങ്ങനെയാണ്, അത്രത്തോളം വാത്സല്യമാണ്. അപ്പൊ ഒരു ദിവസം ചോദിച്ചു, ഞാൻ ഭഗവത്ഗീത പറഞ്ഞിട്ട് കൂടി എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, രാമാനുജാചാര്യർക്ക് ഇത്ര ശിഷ്യരാണ് എന്ന് ചോദിച്ചു. 60,000-ഓളം ശിഷ്യരാണ് എന്ന് പറഞ്ഞു. രാമാനുജാചാര്യര് പറഞ്ഞു, എന്റെ ശിഷ്യനാകൂ, എന്നാൽ ഞാൻ ട്രിക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഷുവറായിട്ടും ഞാൻ ശിഷ്യനായി കഴിഞ്ഞു, ഇനി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അവിടെ നിന്നാ പോരാ, ശ്രീലകത്തിൽ കയറി നിന്നാ പോരാ, താഴേക്ക് ഇറങ്ങി വരണം എന്ന് പറഞ്ഞു. ഭഗവാൻ താഴേക്ക് ഇറങ്ങി വന്നു. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഭഗവാൻ ശിഷ്യനാണ് എന്ന് പറഞ്ഞ് എന്റെ മടിയിലിരിക്കും, ഞാൻ ദീക്ഷ തരട്ടെ എന്ന് പറഞ്ഞു. ഭഗവാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ ചെവിയില്
ദീക്ഷ കൊടുത്തിട്ട് പേരും കൊടുത്തു. ദീക്ഷ കൊടുക്കുമ്പോഴേക്കും ഒരു പേര് മാറ്റും. വൈഷ്ണവ നമ്പി എന്ന് പറഞ്ഞിട്ട് പേര് കൊടുത്തു. തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ടെമ്പിൾസിലൊക്കെ പോകുമ്പോൾ രാമാനുജാചാര്യരുടെ പ്രതിമ വെച്ചിരിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചെറിയൊരു ശ്രീകോവില് കാണും. അതില് വൈഷ്ണവ നമ്പി എന്ന് കാണും. ഭഗവാൻ നാരായണൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ് വൈഷ്ണവ നമ്പി എന്ന പേരില് രാമാനുജാചാര്യരുടെ ശിഷ്യനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം വന്നിട്ട് മടിയിലിരുന്നിട്ട് പേര് കൊടുത്തു. അതിനുശേഷം മന്ത്രം കൊടുത്തു. മന്ത്രം എന്തായിരുന്നു? ഓം നമോ നാരായണായ. അപ്പം ഇത് കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു, എന്റെ പേരല്ലേ ഇതാണോ വലിയ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിന്റെ പേരിനും നിനക്കും എല്ലാം തുല്യമായിട്ടുള്ള പവറാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ ഭഗവാൻ നമ്മളുടെ നാവില് വന്ന് നമ്മൾ ചൊല്ലുമ്പോ ഡാൻസ് ചെയ്യുകയാണ് എന്ന് പറയുന്നത്. ഡാൻസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? കാളിയന്റെ പുറത്ത് ഡാൻസ് ചെയ്ത് കാളിയന്റെ ഉള്ളിലുള്ള പോയിസൺ എല്ലാം എടുത്തു കളഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള പോയിസണും നെഗറ്റിവിറ്റിയും എല്ലാം ഭഗവാൻ എടുത്തു കളയും. അതുകൊണ്ട് എത്രത്തോളം നാമം ജപിക്കുന്നുവോ അത്രത്തോളം നല്ലത് എന്ന് പറയുന്നത്. നമ്മളുടെ നാവ് മാത്രമല്ല, നമ്മളുടെ ഉള്ള പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പം നിന്റെ നാമത്തിനും നിനക്കുമെല്ലാം തുല്യമായിട്ടുള്ള പവറാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ശ്രീരംഗത്ത് രാമാനുജാചാര്യർ ഒരു ദിവസം ഇരിക്കുമ്പോ ഒരു കാഴ്ച കണ്ടു. ഒരു സ്ത്രീ, നോർമൽ ആയിട്ടുള്ള ഒരു ഓർഡിനറി സ്ത്രീ, ബാക്കിയുള്ളവരെ നോക്കുമ്പോൾ അവരൊരു ഓർഡിനറി സ്ത്രീയാണ്, പക്ഷെ അവരുടെ കണ്ണുകൾക്ക് നല്ല ഭംഗി. അപ്പം അവരുടെ അടുത്ത് ഒരാള് അവർക്ക് കൊട പിടിച്ചിട്ട് തിരിഞ്ഞു നടക്കുന്നു. അപ്പം തിരിഞ്ഞു നടക്കുന്നത് കണ്ടിട്ട് ആൾക്കാരൊക്കെ ചിരിക്കുന്നു. ഇത് കണ്ടിട്ട് രാമാനുജാചാര്യർക്ക് കുറച്ച് വിഷമം തോന്നി. ഇയാൾക്ക് നല്ല ശിരോലിഖിതമാണല്ലോ, ഇയാള് നല്ലൊരു മനുഷ്യനാകേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് രാമാനുജാചാര്യര് അയാളെ അടുത്തേക്ക് വിളിച്ചു. എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? എല്ലാവരും കളിയാക്കുന്നത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അയാള്, എനിക്ക് ഇത്രയും ബ്യൂട്ടിയുള്ള ഒരു കണ്ണ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ആചാര്യരെ. എനിക്ക് അത് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രത്തോളം ഞാൻ അട്രാക്റ്റഡ് ആണ് എന്ന് പറഞ്ഞു. അപ്പം രാമാനുജാചാര്യർക്ക് അയാളോട് വളരെ ദയ തോന്നിയിട്ട് പറഞ്ഞു, രാത്രി ഇവിടെ നിനക്ക് ഇതിനേക്കാളും നല്ല ഒരു കാര്യം കാണിച്ചു തന്നാൽ ഇതിൽ നിന്ന് മാറുമോ എന്ന് ചോദിച്ചു. ഷുവറായിട്ട് മാറാം എന്ന് അയാള് പറയുകയും ചെയ്തു. അപ്പം എന്നിട്ട് രാത്രിയായപ്പോഴേക്കും പൂജാരിയോട് പറഞ്ഞു, ആരതി ഒഴിയുന്ന സമയത്ത് ജസ്റ്റ് കണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം ആരതി എന്ന് പറഞ്ഞു. ഭഗവാനോട് പറഞ്ഞു. അവിടെ കിടക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ ഉള്ളത്, അനന്തശായി ആയിട്ട് കിടക്കുകയാണ് ശ്രീരംഗത്ത്, രംഗനാഥനായിട്ട്. അപ്പം ആ സമയത്ത് ഇയാളോട് പറഞ്ഞു വരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇയാൾക്ക് അങ്ങയുടെ കണ്ണൊന്ന് കാണിച്ചു കൊടുക്കൂ എന്ന് റിക്വസ്റ്റ് ചെയ്തു. റിക്വസ്റ്റ് ചെയ്ത സമയത്ത് പൂജാരി ആരതിയൊക്കെ കാണിച്ച് ഭഗവാന്റെ കണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു. ഭഗവാന്റെ കണ്ണുകളാണെങ്കിലും സാമാന്യ ബ്യൂട്ടിയാണ്. കമല നയനം എന്ന് പറയുന്ന ആ താമരയിൽ പൂവിന്റെ ഇതള പോലത്തെ കണ്ണാണ്. ഇത് കണ്ടതും അയാള് വല്ലാണ്ട് അങ്ങ് എക്സൈറ്റഡ് ആയി. ആ സമയത്ത് അയാള് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി ഭഗവാനെ, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി എന്ന് പറഞ്ഞു. അവസാനം അയാൾ രാമാനുജാചാര്യരുടെ ബെസ്റ്റ് ശിഷ്യനായി ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ എഴുതി. എന്നിട്ട് വളരെ നല്ലൊരു മനുഷ്യനായിട്ട് മാറി. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാ, കമലപത്രാക്ഷ എന്ന് കണ്ടതുകൊണ്ട്. 11.5 പറയുന്നു, ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ വാച്ച് പശ്യമേ പാർത്ഥ രൂപാണി, എന്റെ രൂപം കണ്ടോളൂ, പശ്യമേ എന്നെ കണ്ടോളൂ, ശതശോധ സഹസ്ര 1000 ആകൃതിയിലുള്ള രൂപം എന്റെ കണ്ടോളൂ, നാനാവിധാനി ദിവ്യാനി നാനാവർണ കൃതീനിച്ച പല പല ആകൃതികളിലും ദിവ്യമായിട്ടുള്ള എന്റെ രൂപം കണ്ടോളൂ, പല പല വർണ്ണങ്ങളിലുള്ള എന്റെ രൂപം കണ്ടോളൂ എന്ന് പറയുന്നു. ശ്രീ ഭഗവാൻ വാച്ച് പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ 1000 തരത്തിലുള്ള ആകൃതിയിൽ നാനാവിധാനി ദിവ്യാനി നാനാവർണ കൃതീനിച്ച് കണ്ടോളൂ എന്ന് പറയുന്നു. നതുമാം ശക്യസേ ദൃഷ്ടോ മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാതിമേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. ഭഗവാൻ പറഞ്ഞു, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യ ദൃഷ്ടി നൽകുന്നു, ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. മനുഷ്യ ശരീരത്തിലുള്ള കണ്ണുകൾ കൊണ്ട് നമ്മൾക്ക് ഇതിന്
കാണാൻ സാധിക്കില്ല. അത്രത്തോളം പുണ്യമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ. ഈവൻ നമ്മുടെ ഡിഫക്റ്റീവ് ആണ് നമ്മുടെ സെൻസസ്. ഏറ്റവും ചെറുത് നമ്മൾക്ക് കാണാൻ പറ്റില്ല, ഏറ്റവും വലുത് കാണാൻ പറ്റില്ല. ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മൾ മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും എല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഏറ്റവും ദൂരെയുള്ളത് കാണാൻ പറ്റില്ല, ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. നമ്മളുടെ ഡിഫക്റ്റീവ് ആണ് നമ്മളുടെ സെൻസസ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഇതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു ആപ്പിൾ ഒരു കണ്ണാടിക്ക് മുൻപിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആപ്പിൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ മുൻവശം നല്ലതാണെന്ന് തോന്നിയാലും ചിലപ്പോ പുറകുവശം ചിലപ്പോ കേട് വന്നതായിരിക്കും, അല്ലെങ്കിൽ കടിച്ചു പോയതായിരിക്കും, നമ്മൾക്ക് അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഡിഫക്റ്റീവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പിക്ചർ കാണുന്നത് അത് അനങ്ങുന്നു എന്ന് നമ്മൾക്ക് തോന്നും, പക്ഷെ ജസ്റ്റ് ഇല്യൂഷൻ ആണ്, അത് അനങ്ങുന്നില്ല. ഇതൊക്കെയാണ് നമ്മളുടെ എന്ത് ഐസ് ഡിഫക്റ്റീവ് ആണെന്നുള്ളതിന്റെ ലക്ഷണം. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അത് മാത്രമല്ല ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണം. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനോട് ആവശ്യപ്പെട്ടത്. ഭഗവാൻ ഇത് കാണിച്ചു തരികയും ചെയ്തു. ഭഗവാൻ ഇതിനു മുൻപ് കൗരവ സഭയിൽ ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ജസ്റ്റ് ഒരു പാർട്ടാണ് കാണിച്ചു കൊടുത്തത്. വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു രൂപമാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. ഇത്രത്തോളം വിപുലമായിട്ടുള്ളത് അർജുനന് മാത്രമേ ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. അത്രത്തോളം ഭാഗ്യം കൊണ്ട് സഞ്ജയനും ഇത് കാണുകയും ചെയ്തു. ഇനി ഭഗവാന്റെ രൂപത്തെ പറ്റി പറയാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടായിരിക്കുന്നത്, കണ്ണുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, വായ വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം, അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അനേകം ആയുധങ്ങളുണ്ട്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. മ്യൂട്ട് ചെയ്തേ. വസ്ത്രങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ടായിരുന്നു. ഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് 6 ഡയമെൻഷനിലായി. നമ്മൾ TV കണ്ടാൽ നമ്മൾക്ക് സ്മെല്ലൊന്നും മനസ്സിലാവില്ല. അതേസമയം ഭഗവാനെ കണ്ടപ്പോഴേക്കും അർജുനന് സ്മെല്ലൊക്കെ ഫീൽ ചെയ്തു. 6 ഡയമെൻഷനിലാണ്. പുറകുവശവും അർജുനന് കാണാം, മുൻവശം കാണാം. വ്യാപിച്ചിരിക്കുന്ന എത്രയും വ്യാപിച്ചിരിക്കുന്ന ആ രൂപം മുഴുവനും കാണാം. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അർജുനൻ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം കൈകളും ധാരാളം കണ്ണുകളും എല്ലാം അനേകം ദിവ്യ ആയുധങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള പട്ടുവസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. പുഷ്പമാല്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഗന്ധദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. 11.12 പറയുന്നു, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. 1000 സൂര്യൻ, നമ്മൾക്ക് ഒരു സൂര്യൻ 12 മണി സമയത്ത് നമുക്ക് മുകളിലേക്ക്, കോട്ടയം 10 മണി സമയത്ത് നമുക്ക് മുകളിലേക്ക് നോക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ 1000 സൂര്യന്മാർ. അതുകൊണ്ട് തന്നെയാണ് ദിവ്യ ചക്ഷുസ് നൽകിയിരിക്കുന്നത് അർജുനന്. അത്രയും പ്രഭാപൂരം, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, ഭഗവാന്റെ എഫൾജൻസ് എന്ന് പറയുന്നത് അത്രത്തോളം ഷാർപ്പായിരുന്നു, വളരെ സ്ട്രോങ് ആയിരുന്നു. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, 11.15 പറയുന്നു. അർജുനൻ പറയുകയാണ് ഇത് കണ്ടിട്ട്, പശ്യാമി ദേവാം സ്തവദേവദേഹേ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു ഭഗവാനെ. പശ്യാമി ദേവാം സ്തവദേവദേഹേ, നിന്റെ ശരീരത്തിൽ ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്? സർവാംസ്തദാഭൂത വിശേഷ സംഘാൻ, എല്ലാ ജീവജാലങ്ങളെയും സകല ദേവന്മാരെയും ഞാൻ കാണുന്നു. സർവാംസ്തദാഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം, ബ്രഹ്മാവിരിക്കുന്നു, കമലത്തില് താമരപ്പൂവിലിരിക്കുന്ന ബ്രഹ്മാവിനെയും കാണുന്നു. ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ, ഈ രുദ്രനെ കാണുന്നു, ഋഷിമാരെ കാണുന്നു, സർപ്പങ്ങളെ കാണുന്നു. ഇതെല്ലാം ഞാൻ നിന്റെ ശരീരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു കൃഷ്ണ. ഇവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരുടെയും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. പശ്യാമി ദേവാം സ്തവദേവദേഹേ സർവാം സദാഭൂത വിശേഷ സംഘാൻ
രമാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനു രകാംശ ദിവ്യാൻ. ഇത്രയും കാര്യങ്ങളാണ് ഭഗവാന്റെ ശരീരത്തിൽ അർജുനൻ കണ്ടത്. ഓക്കെ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഇതിന്റെ ഒന്നും എൻഡ് കാണുന്നില്ല, മധ്യം കാണുന്നില്ല. ആകെപ്പാടെ വ്യാപിച്ചിരിക്കുന്നു ഭഗവാന്റെ ശരീരം. ധാരാളം വായുകളും കണ്ണുകളും എല്ലാം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. കാണാൻ പറ്റുന്നില്ല ഭഗവാനെ. വളരെയധികം ലൈറ്റ് കൂടുതലാണ്, വെളിച്ചം കൂടുതലാണെങ്കിലും അനേകവിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ രൂപം ഞാൻ എവിടെയും കാണുന്നു. ധാരാളം ഗദകളുണ്ട്, ചക്രമുണ്ട്, എല്ലാം ഭഗവാന്റെ ഡബിൾ എത്രയോ ആയിരം ആയിട്ടാണ് ഭഗവാനെ അർജുനൻ കാണുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, ഇനി ഭഗവാൻ എന്താണ് അർജുനന് ഇഷ്ടമുള്ള കാര്യമാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. ദൃഷ്ടമിച്ഛാമി തേ രൂപം എന്ന് പറയുന്നത്, നിനക്ക് ഇഷ്ടമുള്ളത് നീ കണ്ടുകൊള്ളൂ. എന്താണ് അർജുനന് ഇഷ്ടം? കൗരവ പടയെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നു. ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ മുഖ്യന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞടയുന്നു. തൈരുത്തമാകെ ചൂർണമാകുന്നു, പൊടി പൊടിയാകുന്നു. അപ്പം അർജുനന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഭഗവാൻ കാണിച്ചു കൊടുത്തു. അർജുനൻ കരഞ്ഞു, ഇവരെല്ലാം മരിച്ചു പോകും, ഞാനാണ് കൊല്ലുക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു കാണിച്ചതിന്റെ ഇതിനാണ് ഭഗവാന്റെ അനുകമ്പ കൊണ്ട് ഭഗവാൻ ഇതെല്ലാം ആദ്യം തന്നെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. കൗരവരെയും ഭീഷ്മർ, ദ്രോണർ, കർണൻ എല്ലാവരെയും, എല്ലാ പ്രമുഖരായിട്ടുള്ള യോദ്ധാക്കളെല്ലാം ഭഗവാൻ ഓൾറെഡി കൊന്നു കഴിഞ്ഞു. ഓൾറെഡി ഭഗവാൻ നമുക്കറിയാം സേനയുടെ മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തൂ എന്ന് പറഞ്ഞപ്പോ, നോക്കൂ അർജുന ഈ കൗരവരെയൊക്കെ നോക്കൂ എന്ന് പറഞ്ഞ ആ മൊമെന്റിൽ തന്നെ ഭഗവാൻ അവരുടെയൊക്കെ ആയുസ് അങ്ങ് എടുത്തു കഴിഞ്ഞു. അവരുടെ മനോധൈര്യവും എല്ലാം അവരുടെ എടുത്തു കഴിഞ്ഞു. ജസ്റ്റ് അർജുനൻ ജസ്റ്റ് നിമിത്തം മാത്രം ഭവസവ്യസാചിൽ, നീ ജസ്റ്റ് ഒരു ഉപകരണം മാത്രമാണ്. ഡോക്ടറുടെ കയ്യിലെ അല്ലെങ്കിൽ കള്ളന്റെ കയ്യിലെ കത്തി പോലെ ജസ്റ്റ് നീ എന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. സവ്യസാചി എന്ന് പറഞ്ഞാൽ അമ്പെയ്യാൻ വിദഗ്ധൻ എന്ന അർത്ഥം. ഇടത് കൈകൊണ്ട് പോലും അമ്പെയ്യാനുള്ള വൈദഗ്ധ്യമുള്ള ആളാണ് സവ്യസാചി എന്ന് പറയുന്നത്. ദേവാദിദേവ ഉഗ്രമൂർത്തി അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഇതൊക്കെ കണ്ടപ്പോഴേക്കും അർജുനന് പേടിയാവാൻ തുടങ്ങി. കുറച്ചൊക്കെ കണ്ടു, എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണൻ എന്നുള്ളത് മാറിയിട്ട് ഇങ്ങനെയുള്ള ഒരു ഉഗ്രരൂപമായപ്പോഴേക്കും പേടിയാവാൻ തുടങ്ങി. ഞാൻ പ്രണമിക്കുന്നു, 1000 പ്രാവശ്യം പ്രണമിക്കുന്നു എന്ന് പറയുന്നത്, എന്നിൽ കനിയണമേ ആദിപുരുഷനായ അങ്ങ്, എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവരെയും കൊന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുനന് പേടിയാവാൻ തുടങ്ങി. ഭഗവാന്റെ ഈ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാൻ തുടങ്ങി അർജുനൻ. അത്രയ്ക്ക് പേടിയായി. സോറി, ഹാങ് ആവുന്നത് ഇടയ്ക്ക്. ഇല്ല മാതാജി, പക്ഷെ എനിക്ക് കാണുന്നില്ല, സ്ക്രീൻ പോയി. ഒരു സെക്കൻഡ്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നും കരുതി. ഇതിന് മുൻപുണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞോ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഭരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ പറഞ്ഞു, ആരാണ് ഭഗവാനെ, നീ ആരാന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞപ്പോ, ഞാനാണ് കാലം എന്ന് പറഞ്ഞു. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ്. അപ്പൊ ഓൾറെഡി ഭഗവാൻ ഓപ്പൺ ആയിട്ട് സീക്രട്ട് ആയിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഇത് സഞ്ജയൻ ഇരുന്നിട്ട് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്. ധൃതരാഷ്ട്രർക്കും എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ആകെ 5 പാണ്ഡവരെ മാത്രമേ രക്ഷപ്പെടുള്ളൂ. ഭഗവാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറയുന്നു, അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ
തയ്യാറാകൂ, എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ. സവ്യസാചിൻ നിമിത്തം മാത്രം. സവ്യസാചിൻ നീ ജസ്റ്റ് ഒരു ആയുധം മാത്രമാണ്, നിമിത്തം മാത്രമാണ്. സവ്യസാചി നമ്മൾ പറഞ്ഞു അമ്പയ്യാൻ വിദഗ്ധൻ എന്ന് പറയുന്നു. ഇടത് കൈ കൊണ്ട് പോലും അമ്പയ്യാൻ അർജുനന് സാധിക്കും. അതുകൊണ്ടാണ് സവ്യസാചി എന്ന് പറയുന്നത്. അങ്ങയുടെ ഇനി അർജുനൻ എന്ത് ചെയ്തു? നമസ്കരിക്കാൻ തുടങ്ങി. പേടിയായി. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്ന നാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. ചങ്ങാതി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, യാദവ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, കള്ളനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും മോഹിപ്പിക്കുന്ന ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, എത്ര ഭാര്യമാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, ഒന്നിച്ച് കിടന്നിട്ടുണ്ട്, ഒന്നിച്ചിരുന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അരയാൽ തറയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട് ഭഗവാനെ, നീ ആരാന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു അച്യുത. അച്യുതൻ എന്ന് പറഞ്ഞ് വീഴ്ച പറ്റാത്തവൻ, ച്യുതിയൊന്നും പറ്റാത്തവൻ എന്ന അർത്ഥം. ഭക്തവത്സലനായ ഭഗവാന് ഒരിക്കലും ഒരിടത്തും ഒരു കുറ്റവും വരില്ല, ഒരു ച്യുതിയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അച്യുത എന്ന് വിളിക്കുന്നത്. എന്റെ ഈ അപ്പം കൃഷ്ണന് ഈ നമസ്കരിച്ചതൊക്കെ കണ്ടപ്പോഴേക്കും വളരെ ദയ തോന്നി. എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള ചതുർഭുജ രൂപം കാണിക്കാൻ തുടങ്ങി. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണും. ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള രൂപമാണ് ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത്, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഭഗവാനോട് അർജുനൻ ഇങ്ങനെ പേടിയാവണോ എന്ന് പറഞ്ഞപ്പോ തന്നെ ഭഗവാന് കരുണയായി, ദയയായി. എന്നിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് പറഞ്ഞിട്ട് സഞ്ജയനാണ് പറയുന്നത്, ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്താണ്? ഭഗവാന്റെ ചതുർഭുജ സ്വരൂപമാണ്. ആദ്യം വിശ്വരൂപം കാണിച്ചു, അതിനുശേഷം ഭഗവാൻ തന്റെ ചതുർഭുജ സ്വരൂപം കാണിച്ചു. ശംഖ, ചക്ര, ഗദ, പത്മമായിട്ടുള്ളത് നമ്മളുടെ എല്ലാം ഉള്ളിലുള്ള പരമാത്മാവായിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് നമ്മളുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് ജസ്റ്റ് മനസ്സിലാകണം എന്ന് മാത്രം. നമ്മൾ ജസ്റ്റ് അത് ആക്സെപ്റ്റ് ചെയ്യണം. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടും കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഭഗവാൻ തന്നെ നോർമൽ ആയിട്ടുള്ള മനുഷ്യ രൂപത്തില് 2 കൈകളോടുകൂടിയ രൂപം എടുത്തിട്ട് പേടിയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അർജുനന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. 1000 കൈകളോടുകൂടി ആ രൂപം എന്ന് പറയുന്നത് അർജുനൻ കണ്ടു. എന്നിട്ട് പേടിച്ചതിന് ശേഷം ഭഗവാൻ തന്റെ ചതുർഭുജ സ്വരൂപം കാണിച്ചു സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഭഗവാൻ തന്റെ സാധാരണ രൂപം 2 കൈകളുള്ള നോർമൽ ആയിട്ടുള്ള ശാന്ത സ്വരൂപനായിട്ടുള്ള ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുത്തു. ഓക്കെ, 11.54 ഭഗവാൻ പറയുന്നു, ഭക്യാത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേശിക്കും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഭഗവാൻ ആണ് എന്ന് മനസ്സിലാകില്ല. എല്ലാവർക്കും അത്രത്തോളം പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചന അത്രയും പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഭഗവാൻ പറയുന്നു, ആകെ എന്താണ് ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഭക്തി മാത്രം. പ്രേമ ഭക്തി എന്ന് പറയുന്നത് കൊണ്ട് മാത്രമേ ഭഗവാനെ നമ്മൾക്ക് കാണാൻ കഴിയുള്ളൂ. എല്ലാവർക്കും ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നിട്ട് കൂടി കൗരവർക്ക് അറിയില്ലായിരുന്നു ഭഗവാനാണ്. അതേസമയം വിദുരർക്കാണെങ്കിലോ വിദുരർക്ക് അറിയാമായിരുന്നു, ഭീഷ്മദേവൻ അറിയാമായിരുന്നു. അതുപോലെ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. വിഭീഷണൻ എന്ന് പറയുന്ന രാവണന്റെ സഹോദരൻ എന്ന് പറയുന്ന വിഭീഷണൻ
എത്രയോ രാക്ഷസന്മാരുടെ കൂടെയായിരുന്നു. എന്നിട്ട് കൂടി രാമനാമം എന്ന് പറയുന്നത് വിടാതെ എല്ലാവരും ഉപദ്രവിക്കുമായിരുന്നു. ചൂതുകളി, എല്ലാ മദ്യപാനം, അതുപോലെയുള്ള സ്ത്രീകളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന നാടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും വിഭീഷണൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു രാമനാമം പാടിക്കൊണ്ടിരുന്നത്. എന്നിട്ട് അവസാനം രാമൻ എന്താ ചെയ്തത്? തന്റെ ആശ്രയം കൊടുക്കുകയും ചെയ്തു. വിഭീഷണന് ആശ്രയം കൊടുത്തതിന് ശേഷം ലങ്കയിലെ രാജാവായിട്ട് വാഴിക്കുകയും ചെയ്തു. അപ്പൊ വിഭീഷണൻ ചോദിച്ചു, ജസ്റ്റ് ഇത് പറയാണ്, വിഭീഷണൻ ചോദിച്ചു, രാമൻ സ്വധാമത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ രാമ നിന്നെ എനിക്കൊന്ന് കാണാൻ കഴിയുക എന്ന് പറഞ്ഞ സമയത്ത് രാമൻ പറഞ്ഞു, വരൂ, നീ പുരിയിലേക്ക് വരൂ, ജഗന്നാഥ മൂർത്തിയായിട്ട് ഞാൻ അവിടെ ഉണ്ടാകും, എല്ലാ ദിവസവും വന്ന് ദർശനം ചെയ്തോളൂ എന്ന് പറഞ്ഞു. സമുദ്രത്തിന്റെ അടുത്താണ് ഒറീസ കിടക്കുന്നത്. അപ്പം ഒറീസയിലാണ് സമുദ്ര ആരതിയൊക്കെ നടക്കുന്നത്. വേറെ എവിടെയും സംഭവിക്കാത്ത സമുദ്ര ആരതി. ബാക്കി എല്ലായിടത്തും ക്ഷിപ്രാരതി ഉണ്ട്, ഗംഗാരതി ഉണ്ട്, യമുനാരതി ഉണ്ട്, സരയു ആരതി ഉണ്ട് എല്ലായിടത്തും. എന്നിട്ട് ഗോദാവരി ആരതി ഉണ്ട്. പക്ഷെ സമുദ്ര ആരതി എവിടെയാ നടക്കുന്നത്? ഒറീസ പുരിയിൽ മാത്രമാണ് സമുദ്രാരതി നടക്കുന്നത്. ഭൂമിയിൽ എവിടെയും അവിടെ മാത്രമേ ഉള്ളൂ. അപ്പം മ്യൂട്ട് ചെയ്യുക പ്ലീസ്. എന്നിട്ട് വിഭീഷണനെ എല്ലാ ദിവസവും കാണാൻ വരും അവിടെ. പുരി ജഗന്നാഥ സ്വാമി ആകെ 2 മണിക്കൂർ മാത്രമേ അടച്ചിട്ടുള്ളൂ ക്ഷേത്രം. ബാക്കി 22 മണിക്കൂറും ഓപ്പൺ ആണ്. അപ്പം ആ സമയത്ത് വരുന്നതായ ദേവന്മാരും അവരൊക്കെയാണ് വന്ന് ആ 2 മണിക്കൂർ സമയം ഭഗവാനെ കാണുന്നത്. ഒരു ദിവസം 36ഓളം അടിയുള്ള വിഭീഷണൻ, 36 അടി നീളമുള്ള വിഭീഷണൻ. ആ സമയത്ത് ത്രേതായുഗത്തിലെ ആൾക്കാർക്കൊക്കെ വളരെ ഹൈറ്റ് ഉണ്ടായിരുന്നു, വളരെ ജൈജാന്റിക് ആയിരുന്നു. അവരൊക്കെ വന്ന് ഒരു ദിവസം ഒരു പൂജാരി കണ്ടു, ഇങ്ങനെ ഒരു 39, 36 കൂടുതൽ ഹൈറ്റ് ഉള്ള ആ രൂപത്തെ കണ്ടു. എന്നിട്ട് ചോദിച്ചു, ആരാണ് എന്ന് ചോദിച്ചപ്പോ ആള് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, നീ നന്നായിട്ട് ശ്ലോകങ്ങളൊക്കെ വായിച്ചല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിഭീഷണനാണ് എന്ന് പറഞ്ഞു. വിഭീഷണനാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ പൂജാരി പറഞ്ഞു, എങ്ങനെ ഞാൻ വിശ്വസിക്കും? വിഭീഷണനാണ് എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ബാക്കിയുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റ് എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. പൂജാരിയെ തുടരുത് എന്നുള്ളത് കൊണ്ട് എറിഞ്ഞു കൊടുത്തു. ആ എറിഞ്ഞു കൊടുത്ത ബ്രേസ്ലെറ്റ് എത്രയുണ്ടായിരുന്നു? ഒരു ചക്രത്തിന്റെ അത്രയും ഉണ്ടായിരുന്നു. ചക്രത്തിന്റെ ഇത്രയും ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ഇപ്പോഴും ആ പണ്ഡിറ്റ്ജിയുടെ വീട്ടില് സൂക്ഷിച്ചിട്ടുണ്ട്. ഗ്ലാസ് ഒക്കെ ഇട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഭക്തിയുള്ള മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അത് എത്ര ലോ ക്ലാസ് ആയാലും, എത്ര ചണ്ടാളനായിരുന്നാൽ കൂടി ഭഗവാനില് ഭക്തി ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഹൃദയത്തിൽ തന്നെയാണ് വാഴുക എന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? മന്മനാ ഭഗവത് ഭക്തോ മദ്യാജീമാം നമസ്കുരു. 4 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. ഏതു നേരവും എന്നെ ധ്യാനിക്കുക, എന്റെ മാത്രം ഭക്തനാവുക, എന്നെ തന്നെ യജിക്കുക, എന്നിട്ട് എന്നെ നമസ്കരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുക? ഭഗവാൻ അതിന്റെ എല്ലാം പാപഫലങ്ങളും കർമ്മഫലങ്ങളും എല്ലാം വളരെ കുറച്ചു കൊണ്ടുവരും. അതല്ലെങ്കിൽ നമ്മൾ എത്ര ബില്യൺ ജന്മങ്ങൾ എടുത്താലും നമ്മള് ഗോലോകത്തേക്ക് എത്താൻ നമ്മൾക്ക് കഴിയില്ല. അത്രത്തോളം പാപമാണ് നമ്മൾ ഓരോ സെക്കൻഡ് ടു സെക്കൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്രയോ കൊതുകിനെ കൊല്ലുന്നു, എന്തെല്ലാം ചെയ്യുന്നു. നമ്മൾക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ് നമ്മൾ പാപങ്ങൾ ചെയ്യുന്നത്. മനസ്സുകൊണ്ട് ചെയ്യുന്നു, ശരീരം കൊണ്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത്, ഭക്തി കൊണ്ട് മാത്രമേ എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. ഭക്തി കൊണ്ട് മാത്രം നീ എൻ്റെ അടുത്തേക്ക് വരിക, നിന്റെ സർവ്വ പാപവും ഞാൻ പുറത്തു തരാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം ഒരു സ്റ്റോറി, ഒരു കുംഭാറുണ്ടായിരുന്നു, മണ്ണ് കൊണ്ട് കലമെല്ലാം ഉണ്ടാക്കുന്ന ഒരു കുംഭാർ. അയാള് മണ്ണൊക്കെ കൊണ്ട് കലമുണ്ടാക്കുന്ന വൃന്ദാവനത്തില് താമസിച്ചിരുന്നു. കൃഷ്ണന്റെ വൃന്ദാവനത്തിലെ വീടിന്റെ കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് അയാളുടെ ഒരു ചെറിയ കുടിലും അതിലയാള് കലങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ അയാൾക്ക് ഭഗവാനില് വളരെയധികം ഭക്തി ഉണ്ടായിരുന്നു. കൃഷ്ണൻ ഭഗവാനാണ് എന്ന് തന്നെ അയാൾക്ക് അറിയാമായിരുന്നു. കൃഷ്ണൻ കുഞ്ഞു കുട്ടിയാണ്. അപ്പം അമ്മ എപ്പോഴും ഓടിക്കും, അടിക്കാൻ വേണ്ടിയിട്ട്. അമ്മ അടിക്കാൻ വേണ്ടി വരുമ്പോഴേക്കും കുഞ്ഞു ഓടും, കൃഷ്ണൻ ഓടും. എന്നിട്ട് ഒരു ദിവസം ഇയാളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഭഗവാൻ അയാളുടെ കുടിലിനകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് പറഞ്ഞു, അമ്മ വരും, അടിക്കും എന്നെ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയണം, എന്നെ ഒരു കലത്തിൽ അടയ്ക്കൂ എന്ന് പറഞ്ഞു. പൂർവ്വരമ്മയൊക്കെ കരിക്കലത്തിൽ അടച്ചതുപോലെ തന്നെ ഇയാള് അടച്ചു.
ഒരു കലം എടുത്തിട്ട് അതിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് യശോദമ്മ വന്ന സമയത്ത് പറഞ്ഞു, ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. യശോദമ്മ അന്വേഷിച്ചിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ അന്വേഷിച്ചു പോയി. അപ്പം ഭഗവാൻ ചോദിച്ചു, എന്നെ ഇനി എടുത്ത് പുറത്തേക്ക് വിടൂ എന്ന് പറഞ്ഞപ്പോ ഇയാള് പറഞ്ഞു, ഞാന് ചോദിക്കുന്ന ഒരു കാര്യം തന്നു കഴിഞ്ഞാൽ ഞാൻ വിട്ടേക്കാം എന്ന് പറഞ്ഞു. ഗോവർദ്ധന പർവ്വതം കയ്യിലെടുത്ത പൂതനയുടെയും ബാക്കിയുള്ള ഇത് തൃണാവർത്തനെയും എല്ലാം കൊന്ന 3 മാസത്തിൽ തന്നെ കൊല്ലാൻ തുടങ്ങിയ കൃഷ്ണനാണോ ഒരു കളത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ പ്രയാസം? പക്ഷേ ഭഗവാൻ ആ കുംഭാറിന് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ പോയിരിക്കുന്നത്. അപ്പം ഇയാള് പറഞ്ഞു, എന്റെ കുടുംബത്തിൽ എന്റെ അച്ഛൻ, അമ്മ, അതുപോലെ പൂർവികരൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഭഗവാനെ നിന്റെ കാലത്തില് മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഷുവറായിട്ട് മോക്ഷം തരാം എന്ന് പറഞ്ഞു. അപ്പം ഇയാള് പറഞ്ഞു, എന്റെ വീട്ടില് 2 കാളകളുണ്ട്, അവരാണ് എനിക്ക് ഇതെല്ലാം സഹായിക്കുന്നത്, കളിമണ്ണൊക്കെ കൊണ്ടുവരാനായിട്ട് അവരാണ് സഹായിക്കുന്നത്, അവരെയും കൂടി നീ ഒന്ന് പരിഗണിക്കുക, മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. ഇയാളുടെ കാരുണ്യം കണ്ടിട്ട് ഭഗവാന് വളരെ ദയ തോന്നിയിട്ട് പറഞ്ഞു, അവർക്ക് മോക്ഷമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഫാമിലിയിലുള്ളവരെയും ഈ കാളകൾക്കും എല്ലാം മോക്ഷം കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, നീ എന്നെ പുറത്തേക്ക് ഒന്ന് എടുത്തു വിടൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാനോട് ഇയാൾ പറഞ്ഞു, ഒരു കാര്യം കൂടി പ്ലീസ് എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആരാണോ ഈ കഥ പറയുന്നത്, അതല്ലെങ്കിൽ ആരാണോ ഈ കഥ കേൾക്കുന്നത്, അങ്ങനെയുള്ളവർക്കും കൂടി ഭഗവാനെ മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അങ്ങനെയുള്ളവർക്കും കൂടി മോക്ഷം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കഥ കേട്ടത് കൊണ്ട് മാത്രം മോക്ഷം കിട്ടും. എന്റെ ഫ്രണ്ട് എപ്പോഴും ചോദിക്കും, ഈ ഒരു കഥ കേട്ടത് കൊണ്ട് മോക്ഷം കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കും എന്നെ. അവസരത്തിൽ അനവസരത്തിലുള്ള ശ്ലോകം ചൊല്ലലും കഥ ചൊല്ലലും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കും. അപ്പൊ ഞാൻ പറയും, ഭഗവാൻ കൊടുക്കാൻ റെഡിയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താ വാങ്ങിച്ചാല് എന്ന് ചോദിക്കും. അതിനു വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞതാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോറി. ഇത് ആരാണ് അറിയാമോ ആർക്കെങ്കിലും? ഉടുപ്പി കൃഷ്ണനാണ്. ഉടുപ്പിയിലെ കൃഷ്ണൻ മധ്വാചാര്യരാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മധ്വാചാര്യർ ഒരു ദിവസം സന്ധ്യാവനൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു കപ്പല് ഒഴുക്കിൽപ്പെട്ടു. അപ്പൊ ആ സമയത്ത് അവര് പ്രാർത്ഥിച്ചു, മധ്വാചാര്യരുടെ ശക്തിയെ അവരെ പ്രാർത്ഥിച്ചു. എന്നിട്ട് മധ്വാചാര്യര് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും മധ്വാചാര്യർക്ക് ആ ഷിപ്പ് നേരായ വഴിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇതിനുള്ളിലിരിക്കുന്ന എന്തും ആചാര്യർക്ക് എടുക്കാം എന്ന് പറഞ്ഞു. ആചാര്യർ അവിടെ ഒരു സ്റ്റോൺ കണ്ടു, ആ സ്റ്റോൺ എടുത്തു. സ്റ്റോണിൽ നിന്ന് അതിന്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ മാറ്റി നോക്കിയപ്പോഴെന്താ, ഇത്ര നല്ലൊരു വിഗ്രഹം കണ്ടു. അതിന്റെ ആ വിഗ്രഹത്തെയാണ് ഉടുപ്പിയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ആ സമയത്ത് അവിടെ ഒരു കനകദാസൻ എന്ന് പറഞ്ഞൊരു ഭക്തൻ ഉണ്ടായിരുന്നു. കനകദാസൻ വളരെ ലോ ക്ലാസ് ആയിട്ടുള്ള ലോവർ കാസ്റ്റ് ആയിരുന്നു. അപ്പം ശൂദ്രനായിരുന്നു. ശൂദ്രർക്ക് ആ സമയത്ത് ഉടുപ്പി അമ്പലത്തിന് ഇതില്ലായിരുന്നു, എൻട്രി ഇല്ലായിരുന്നു. ഇത് ബ്രാഹ്മണർക്ക് മാത്രമേ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ബ്രാഹ്മണർ ഇയാളെ കയറാൻ സമ്മതിച്ചില്ല. ഇയാളെ മാത്രമല്ല യാതൊരു ശൂദ്രരെയും അവിടെ കയറാൻ സമ്മതിച്ചില്ലായിരുന്നു. ഇയാൾ എല്ലാ ദിവസവും ഭഗവാന്റെ മുൻപിൽ വന്ന് നിന്ന് പാട്ട് പാടും. ധാരാളം പാട്ടുകളും കീർത്തനങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് കനകദാസൻ. അപ്പം ഇയാള് പാട്ടൊക്കെ പാടുമ്പോഴേക്കും അവിടെയുള്ള പണ്ഡിറ്റ്ജിമാരൊക്കെ പറയും, പുറകുവശത്ത് എവിടെയെങ്കിലും പോയിരുന്ന പാടും, ഞങ്ങളെയൊക്കെ തൊടല്ലേ എന്ന് പറയുമ്പോൾ അകത്ത് കയറി പോണ്ടേ എന്നൊക്കെ ചോദിച്ച് ധാർഷ്ട്യം കാണിക്കും. അപ്പൊ ഇയാള് പുറകുവശത്ത് പടിഞ്ഞാറ് വശത്ത് പോയിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് പാട്ട് പാടും. ഭഗവാനെ കണ്ടില്ല എന്നുള്ള സങ്കടത്തിൽ വളരെ കരഞ്ഞുകൊണ്ട് അയാൾ തിരിച്ചു പോവുകയും ചെയ്യും. അത്രയ്ക്ക് ഭക്തിയായിരുന്നു. എന്തെങ്കിലും ഒരു ദിവസം ഒരു ദർശനം കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അയാള് ഒരു ദിവസം കൃഷ്ണാനി ബേഗനെ ബാരോ എഴുതി പാടിക്കൊണ്ടിരുന്ന സമയത്ത് കൃഷ്ണാനി ബേഗനെ ബാരോ പാടിയിട്ട് വളരെയധികം വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാൻ ക്ഷമയങ്ങ് കെട്ടിട്ട് ഭഗവാൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കാലിക്കോലെടുത്തിട്ട് ഒരു അടി കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന മതില് താഴെ വീണു. എന്നിട്ട് ഭഗവാന്റെ ദർശനം കിട്ടിയായിട്ട് ഭഗവാൻ ഇന്നിരുന്ന സ്ഥലത്ത് നിന്ന് നേരെ തിരിഞ്ഞിട്ട് പുറകുവശത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. കനകദാസൻ എവിടെയായിരുന്നത്? പുറകുവശത്ത്. അത്രയും കറങ്ങി അങ്ങോട്ട് പുറകുവശത്തേക്ക് നോക്കി നിന്നു. കനകദാസന് നല്ല ദർശനം കിട്ടി. എന്നിട്ട് അങ്ങനെ അവസാനം ഇപ്പൊ കനകദാസന്റെ ആ സൈഡിലേക്ക് ഭഗവാനെ തിരിച്ചു നിർത്താനുള്ള ധൈര്യം ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മൾ പോയാലും ആ സൈഡിൽ ഒരു ജനാല പണിതിട്ടുണ്ട്, കനക കിണ്ടി എന്ന് പറഞ്ഞിട്ട്. ആ കനക ജനാലയിലൂടെ മാത്രമേ നമ്മൾക്കും ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പം അവിടെ ഉണ്ടായിരുന്ന പണ്ഡിറ്റ്ജിമാർക്കൊക്കെ തന്റെ തെറ്റ് മനസ്സിലായി. എന്നിട്ട് അന്നദാനത്തിന് പോകുന്ന അവിടെ അന്നദാന ഹാളിന്റെ അടുത്ത് തന്നെ കനകദാസൻ ഒരു അമ്പലം പണിതു. അവിടെ പോയിട്ട് നമുക്ക് കുറെ നേരം ഇരിക്കാം, മെഡിറ്റേഷൻ ചെയ്യാം, പാട്ട് പാടാം, എന്തെങ്കിലും ചെയ്യാം. ഇപ്പൊ പോയാലും ഉടുപ്പി ക്ഷേത്രത്തില്
കനകദാസന്റെ അമ്പലം നമുക്ക് കാണാം. ഇതാണ് ഭക്തനോടുള്ള ഭഗവാന്റെ, ശൂദ്രനാണെങ്കിലും ചണ്ടാളനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഭഗവാനില് ഭക്തി ഉണ്ടെങ്കിലും ഭഗവാന്റെ അടുത്തവര് രാജാക്കന്മാര് തന്നെയാണ്, ഭഗവാന്റെ ഹൃദയത്തില് തന്നെയാണ് അവർക്ക് വാസം എന്ന് പറയുന്നത്. ഓക്കെ, വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇവയിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. ഗോലോകത്തിലെ ഭഗവാൻ 2 കൈകളോടുകൂടി നോർമൽ ആയിട്ടുള്ള എല്ലാ സഖിമാരും സഖാക്കളോടും കൂടിയാണ് ഇന്ന് വാഴുന്നത്. ലാസ്റ്റ് ശ്ലോകം അത് മാത്രമേ ബൈഹാർട്ട് ചെയ്യാനുള്ളൂ. മത്കർമ്മ പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമീതി പാണ്ഡവ. പ്രിയപ്പെട്ട അർജുന, അവസാനം ഭഗവാൻ കൺക്ലൂഡ് ചെയ്യാണ്, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യ കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും നിർവൈര സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. മത്കർമ്മ കൃത് പരമോ, എല്ലാ കർമ്മങ്ങളും എല്ലാം എന്നിൽ സമർപ്പിക്കുക. നിർവൈര സർവഭൂതേഷു, എല്ലാ സർവഭൂതഹിതേരതാഹ, ഭഗവാൻ എപ്പോഴും പറയുന്നതാണ്, ആരോടും നമുക്ക് വൈരം വേണ്ട. മറ്റുള്ളവരെന്ത് ചെയ്താലും അത് നമ്മളുടെ ബിസിനസ് അല്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മളുടെ ബിസിനസ് എന്താണ്? നമുക്ക് ഭക്തിയും ഭഗവാനോടുള്ള സർവീസുമാണ് നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാൻ കൺക്ലൂഡ് ചെയ്തു. എന്ത് വിശ്വരൂപം കൺക്ലൂഡ് ചെയ്തതിനു ശേഷം ഭഗവാൻ പറഞ്ഞു, എല്ലാം എന്നിൽ അർപ്പിക്കുക, യാതൊരു വൈരവും കൂടാതെ. എന്ന് വെച്ചാൽ കൗരവരോട് പോലും വൈരം വേണ്ട എന്നുള്ള രീതിയിലാണ് ഭഗവാൻ പറയുന്നത്. ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു, കൗരവരെല്ലാം കൊന്നത് ഭഗവാൻ കാണിച്ചു കഴിഞ്ഞു. എല്ലാവരോടും വളരെ ഹാപ്പി ആയിട്ട് പെരുമാറുന്ന ഒരാള് നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ക്ലാസ് ഇത്രയായിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. നാളെ തൊട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ വേറൊരു ടീച്ചർ ആയിരിക്കും വരിക. നാളെ തൊട്ട് ഞാൻ 1 വീക്ക് ലീവാണ്. അപ്പം സോറി, എൻ്റെ ലാംഗ്വേജിൽ എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടായിരുന്നിരിക്കും. ഞാൻ ഓൾറെഡി മലയാളി അല്ല, അതുകൊണ്ട് എനിക്ക് മലയാളം വായിക്കാനൊക്കെ എനിക്ക് അറിയാം, സംസാരിക്കാനും അറിയാം, പക്ഷെ ഡിഫക്ട്സ് ഉണ്ടായിട്ടുണ്ടാവും. അതിനൊക്കെ സോറി. മനസ്സിലായിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. നാളെ അമ്മിനി മാതാജി ആരെങ്കിലും ആയിരിക്കും എടുക്കുക ക്ലാസ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് വളരെ നല്ലതായിരുന്നു. നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു കഥയൊക്കെ. എനിക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥയിലൊരു ഒരു സംശയം, അതായത് ജയവിജയന്മാരുടെ പുനർജന്മത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ത്രേതായുഗത്തിലെല്ലാം പറഞ്ഞു. ദ്വാപര യുഗത്തിലുള്ളതിൽ ഒന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ലല്ലോ. നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ എന്റെ ഹെഡ്ഫോൺസ് കേൾക്കുന്നില്ലെന്ന് വിചാരിച്ചു, അതുകൊണ്ട്. ദ്വാപരയുഗത്തിലാണെങ്കിൽ ദ്വാപരയുഗത്തിൽ ശിശുപാലനും ദന്തവക്രനുമായിട്ടാണ് അവര് വന്നത്. ഫസ്റ്റ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് വന്നു. ഹിരണ്യാക്ഷനെ വരാഹസ്വാമി വധിച്ചു, ഹിരണ്യകശിപുവിനെ നരസിംഹസ്വാമി വധിച്ചു. അതിനുശേഷം രാവണൻ കുംഭകർണനുമായിട്ട് വന്നു, അവര് ശ്രീരാമചന്ദ്രൻ വധിച്ചു. അതിനുശേഷം അവര് കൃഷ്ണന്റെ സമയത്ത് ദ്വാപരയുഗത്തില് ശിശുപാലനും ദന്തവക്രനുമായിട്ട് വന്നു. ശിശുപാലനും ദന്തവക്രനും ഭഗവാന്റെ കസിൻസ് ആണ്, അച്ഛന്റെ സിസ്റ്റേഴ്സിന്റെ മക്കളാണ്. അവർക്ക് ജനിച്ചപ്പോ തൊട്ടേ കൃഷ്ണനോട് വൈരാഗ്യമായിരുന്നു. അപ്പം അതുകൊണ്ട് അവര് എന്താ ചെയ്തത്, ശിശുപാലന് ധാരാളം കണ്ണുകളും, ഒരു അത്ഭുത ശിശുവായിട്ടാണ് ശിശുപാലൻ ജനിച്ചത് തന്നെ. എന്നിട്ട് ധാരാളം കൈയുണ്ടായിരുന്നു, കാലുകൾ ഉണ്ടായിരുന്നു. അപ്പോ ഒരു അശരീരി ഉണ്ടായി. ആരാണോ ഈ കുഞ്ഞിനെ കൊല്ലുന്നത് അവരെ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യം
ആവശ്യമില്ലാത്ത കൈകളും കണ്ണുകളും എല്ലാം മാറും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എടുത്തു നോക്കി. കൃഷ്ണൻ വന്ന് എടുത്തു നോക്കിയപ്പോഴേക്കും അതിന്റെ ആവശ്യമില്ലാത്ത കണ്ണും കാലും എല്ലാം പോയി. അതൊരു നോർമൽ ശിശുവായി. അപ്പൊ ഇത് മനസ്സിലാക്കിയ അച്ഛന്റെ സിസ്റ്റർ പറഞ്ഞു കൃഷ്ണനോട്, എന്റെ മകനോട് ക്ഷമിക്കണം കൃഷ്ണ, കൊല്ലരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു 100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും, 100 തെറ്റ് ഞാൻ ക്ഷമിക്കും, 101ാമത്തെ പ്രാവശ്യം ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് 100 പ്രാവശ്യം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും യുധിഷ്ഠിരന്റെ യജ്ഞത്തിന്റെ സമയത്ത്, ഈ രാജസൂയ യജ്ഞത്തിന്റെ സമയത്ത് അവിടെ വന്നിട്ട് ശിശുപാലൻ പറഞ്ഞു, എന്ത് കാലി ചെറുക്കനാണ്, ഈ കാലി ചെറുക്കൻ എന്തിനാ അഗ്രപൂജ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് അപമാനിച്ചു. ആ സമയത്ത് കൃഷ്ണൻ 101ാമത്തെ പ്രാവശ്യത്തെ അപമാനമായിട്ട് ഭഗവാൻ അത് കണ്ടതിന് ശേഷം സുദർശന ചക്രം ഉപയോഗിച്ച് അതേ സദസ്സിൽ വെച്ച് തന്നെ ശിശുപാലനെ കൊന്നു. അതിനുശേഷം ദന്തവക്രനെയും അതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു ഇഷ്യൂ വന്ന സമയത്ത് കൊന്നു. അങ്ങനെയാണ് ഇൻസിഡൻസ് ദ്വാപരയുഗത്തിലെ. ഓക്കെ, ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് ലാസ്റ്റ് ശ്ലോകം മാത്രം ബൈഹാർട്ട് ചെയ്യുക. പറ്റുകയാണെങ്കിൽ ബൈഹാർട്ട് ചെയ്താൽ മതി. കുറച്ച് ടഫാണ്, എന്നാലും ബാക്കിയുള്ള ശ്ലോകങ്ങളൊക്കെ ബൈഹാർട്ട് ചെയ്യാനല്ല, ജസ്റ്റ് വായിച്ചു പോയാൽ മതി. ക്വിസ് ഒക്കെ എല്ലാവരും ചെയ്യുക. 12ാമത്തെ അധ്യായം തൊട്ട് വേറെ ഏതെങ്കിലും ടീച്ചറെ എടുക്കും. ശ്രദ്ധിച്ചിരിക്കുക നന്നായിട്ട്. ക്വിസ് ഒക്കെ ചെയ്ത് എല്ലാവരും സെക്കൻഡ് ലെവലിലേക്ക് പോവുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു ധന്യവാദജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ബാച്ചിലെ മാതാജി കാണുമല്ലോ അല്ലേ? എന്താ നെക്സ്റ്റ് ബാച്ച് അടുത്തത് മാതാജി കാണില്ലേ? ഞാനുണ്ടാവും. ഞാൻ 27th വരെ ഞാൻ കുറച്ച് എൻഗേജ്ഡ് ആണ്. ഒരിക്കലും എനിക്ക് 7 മണിക്ക് 8 മണിക്ക് ആ സമയത്ത് ഫ്രീ ആവാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നെറ്റ് ഉണ്ടാവുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സബ്സ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. എടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നോ പ്രോബ്ലം മാതാജി. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. മിനി മാതാജിയൊക്കെ ടീച്ചർ അല്ലേ? മിനി മാതാജിക്കൊക്കെ അസലായിട്ട് എടുക്കാമല്ലോ. അയ്യോ മാതാജി, മിനി മാതാജി ടീച്ചറാണെന്ന് പറഞ്ഞു. ഇന്നലെ പരീക്ഷ എഴുതി നമ്മൾ ഒന്നിച്ചു. അതെ അതെ അതെ, അവിടെ 24 ഉണ്ട്. എന്ത്? ഇവിടെ ഞാൻ 24 years ആയി മാതാജി. 24 കഴിഞ്ഞ് 25ാമത്തെ വർഷമാണ് ഇവിടെ. എന്നിട്ട് എന്താ ഇപ്പൊ പ്രശ്നം? അപ്പൊ പിന്നെ എന്താ എടുക്കാൻ? അതെ, ഇല്ല, അതൊക്കെ ആൾക്കാരുണ്ട് മാതാജി, ഒക്കെ വരും. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഞാൻ കിഡ്സ് ബാച്ചിലോട്ട് ഇങ്ങനെ മിനി മാതാജി ഇങ്ങനെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഞാൻ അതിനെത്തുമ്പോ നേരം വൈകും മാതാജി. ആ ടൈമും ഇവിടുത്തെ ടൈമും കൂടി ഇതല്ലേ, വ്യത്യാസമുണ്ട്. ഇപ്പൊ എനിക്ക് ലെവൽ 2 ബാച്ച് ഉണ്ട്. അപ്പം മിക്കവാറും മിനി മാതാജി ഞാൻ ഏൽപ്പിക്കാൻ ചാൻസ് കൂടുതലാണ്. അത് സാറ്റർഡേ സൺഡേ ആണ്. വിജയ മാതാജി ഒക്കെ ഉണ്ടല്ലോ നമ്മളുടെ 5th അതെ ലെവലില്. അല്ല, രേണുമാതാജി ആ സമയം ഞാൻ ബസ്സിലായിരിക്കും മാതാജി. രേണുമാതാജി ചെറിയ മക്കളുടെ വരുമ്പോ ഞാൻ എത്തില്ല, ആ സമയമാകുമ്പോ എത്തില്ല. ഇവിടെ 2.5 hours കുറവല്ലേ? അതെ അതെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ധന്യമാതാജി പോണ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭംഗിയായിട്ട് നടക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അമ്മിണി മാതാജി ആയിരിക്കുമോ മാതാജി എടുക്കണേ? ഹരേ കൃഷ്ണ മാതാജി. എന്താണ്? വിജയ മാതാജിക്കൊക്കെ അസലായിട്ട് ക്ലാസ് എടുക്കാമല്ലോ. ഇല്ലല്ല മാതാജി, ഇല്ല മാതാജി എല്ലാം ഞങ്ങളെല്ലാം എടുത്തിട്ട് നമ്മള് കേട്ടാ മതി. ഒന്നും ആയിട്ടില്ല നമ്മൾക്കൊന്നും മാതാജി. ഹരേ കൃഷ്ണ. നല്ലൊരു ഫ്ലോ ആണല്ലോ മാതാജി. ചുമ്മാ തോന്നുന്നതാ, എല്ലാവർക്കും എടുക്കാം. അസലായിട്ട് അറിയാം എല്ലാവർക്കും. നന്നായിട്ട് പരീക്ഷ എഴുതിയില്ലേ? പിന്നെന്താ? എന്റെ മോള് ചോദിക്കണല്ലോ, അമ്മ പാസ്സാവോന്ന് ചോദിച്ചു എന്റെ അടുത്ത്. എന്നാലും അതുപോലെ തന്നെയായിരുന്നു മോള് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെല്ലാം ഇത് എന്നുള്ളവര്. അതുപോലെ നമ്മളെ എഴുതുന്നുണ്ടല്ലോ, നമ്മളെ അറിയുന്നത് പോലെ എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ. അതെ അതെ അതെ.
ഇത്രന്നെ കേൾക്കാനും ഇതെല്ലാം നമുക്ക് ഭാഗ്യം കിട്ടിയത് വളരെ സന്തോഷം എന്നുള്ള ഇതുള്ളൂ. അതല്ല നമ്മള് പ്രായമായതുകൊണ്ട് നമുക്ക് കേൾക്കുന്ന കുറച്ച് കഴിഞ്ഞാലെല്ലാം അങ്ങ് മറന്നു പോകുന്നുണ്ട്. കുറെ മുമ്പ് കിട്ടണമെന്ന് വിചാരിക്കും. പക്ഷെ എല്ലാത്തിനും ഓരോരോ സമയമല്ല, ആ സമയത്തല്ലേ എല്ലാം ആവുള്ളൂ ഭഗവാന്റെ. അതെ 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 മാതാജി. അതെ. പിന്നെ ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ആരായിരിക്കും മാതാജി? അമ്മിണി മാതാജി ആയിരിക്കും? അമ്മിണി മാതാജി എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ വീക്കെൻഡ് ആവുമ്പോഴേക്കും അമ്മിണി മാതാജിക്ക് വേറെ ക്ലാസ് ഇല്ലേ? എടുക്കാന്ന് പറഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ മാതാജി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, നാളെ മുതൽ മാതാജി ആണെന്ന് പറഞ്ഞിരുന്നു. സാറ്റർഡേ സൺഡേ ക്ലാസ് ഇല്ലേ അവർക്ക്? അത് ക്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചോദിച്ചു കൺഫേംഡ് ആണോ എന്ന്. എനിക്ക് നിവൃത്തിയില്ല, പോവാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൺഫേംഡ് ആണ് എന്ന് പറഞ്ഞു. ധാരാളം സ്റ്റോറീസ് ഒക്കെ ബാക്കിയുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ലെസൺസ് ആണ്. 12 തൊട്ട് ഭക്തി യോഗ ഒക്കെ എനിക്ക് വളരെ ഇഷ്ടം. 15ാമത്തെ അധ്യായം സൂപ്പറാണ്. ഒക്കെ എനിക്ക് ഇഷ്ടം എടുക്കാൻ. പക്ഷെ എന്താ ചെയ്യാ, അമ്മിണി മാതാജി എന്നെക്കാൾ അസലായിട്ട് എടുക്കും. അപ്പൊ പിന്നെ യാതൊരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. എല്ലാവരും ഡിഫറെന്റാ മാതാജി. നന്നായി എടുക്കുന്നുണ്ടാവും മാതാജി. ആരും എല്ലാവരും നന്നായിട്ട് അവരെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. എവരിബഡി എല്ലാവരും നന്നായിട്ട് ക്വിസ് ചെയ്യുക, നന്നായിട്ട് വായിക്കുക, മെറ്റീരിയൽസ് ഒക്കെ ക്വിസ് ഒക്കെ ചെയ്യുക, പഠിക്കുക, നന്നായിട്ട് ജപിക്കുക, മസ്റ്റായിട്ട് ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, വൈൻഡ് അപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.